ഭഗവാന്റെ വലത് കൈയിലായിട്ട് എന്റെയും മനസ്സ് ഒന്നായി തീരട്ടെ. വരനും വധുവും കതിർമണ്ഡപത്തിലേക്ക് എഴുന്നള്ളി സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ആത്മാരാമാനന്ദരമണ വരനും വധുവും കതിർമണ്ഡപത്തിലേക്ക് എഴുന്നള്ളി പിന്നീട് സ്ഥലശുദ്ധി, ശരീരശുദ്ധി, മനഃശുദ്ധി എന്നിവയ്ക്ക് വേണ്ടി വിവാഹദേവതമാരുടെയും മംഗലദേവതമാരുടെയും അനുഗ്രഹത്തിനായിട്ട് സ്ഥലശുദ്ധി, ശരീരശുദ്ധി എന്നിവയ്ക്ക് വേണ്ടിയിട്ട് പുണ്യാഹം തളിക്കുന്നതായ മനസസ്മ പ്രസീദന്തു ഭവന്ത പ്രസന്നാസ്മ ശാന്തിരസ്തു പുഷ്ടിരസ്തു വൃദ്ധിരസ്തു അവിഘ്നമസ്തു ശിവം കർമാസ്തു. ഓം അഗ്നൗലാജാനവബന്ധി ദീർഘായുരസ്തു മേ പതിർജീവാദോ ശരദ ശതഘ്ന സ്വാഹാ ശരദ ശതഘ്ന സ്വാഹാ ശരദ ശതഘ്ന. ഭഗവാന്റെ വലത് കൈയിലായിട്ട് ത്രിവൃതാനം തൂങ്ങി കാപ്പ് കെട്ടുന്നതായ ചടങ്ങ് ഉത്തരീയാദികൾ ധരിച്ച് സ്വാമാ ശീതവാദോഷ്ണസന്ദ്രാണം ലജ്ജാനിർഹരണം പരം ദേഹാലങ്കാരണം വസ്ത്രം അധശാന്തിം പ്രയച്ഛമേ.
എല്ലാവരും വളരെ പ്രാർത്ഥനയോടുകൂടി വേണം ചടങ്ങ് കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ഐശ്വര്യാദി ഉണ്ടാകട്ടെ, കുടുംബൈശ്വര്യം ഉണ്ടാകട്ടെ, മംഗളകർമ്മം നടക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞ് ഭഗവാൻ രുക്മിണിയുടെ കൈ പിടിക്കണം. മിത്രോസി അർത്ഥം വെച്ചാൽ നമുക്കിനി മിത്രങ്ങളെ പോലെ ജീവിക്കാം എന്നാണ്. രണ്ട് വ്യക്തികൾ ചേരുന്നു, ഉടമ്പടി കല്യാണം. ആ കല്യാണ ജീവിതം ഏറ്റവും മിത്രത്തെ പോലെ, സുഹൃത്തുക്കളെ പോലെ കൊണ്ടുപോകണമെന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നീട് ഹോമാദികൾ ആരംഭിച്ചപ്പോൾ ഭഗവാൻ രുക്മിണിയുടെ മാറ് തൊട്ടൊരു മന്ത്രം ചൊല്ലുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇതാണ്: എൻ്റെയും നിൻ്റെയും ഹൃദയം ഒന്നായി തീരട്ടെ, എൻ്റെയും നിൻ്റെയും വാക്കുകൾ ഒന്നായി തീരട്ടെ, എൻ്റെയും നിൻ്റെയും മനസ്സ് ഒന്നായി തീരട്ടെ. ഇതൊക്കെയാണ് ദാമ്പത്യ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി വേണ്ടത്. പ്രാർത്ഥിക്കുക, കേൾക്കുക. മമ ഹൃദയേ ഹൃദയന്തേ അസ്തു, മമ ചിത്തേ ചിത്തമസ്തു തേ, മമ വാചമേ കമനാശൃണോ, മാമേ വാഹ്നുവ്രതാ സഹചര്യാ മയാ ഭവാ. ഭഗവാൻ രുക്മിണിയുടെ കഴുത്തിലായി താലി കെട്ടുന്നതായ ചടങ്ങ്. താലി കെട്ടി മാല ചാർത്തി മലരഭിഷേകമാണ്. പ്രാർത്ഥിക്കുക. ഓം സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാ, സ്വസ്തി ന പൂഷാ വിശ്വവേദാ, സ്വസ്തി നസ്താക്ഷ്യോ അരിഷ്ടനേമി, സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. അഗ്നൗ രാജാനവവന്തി, ദീർഘായുരസ്തുമേവ ജീവാനോ ശരദശതോയം നാരുപപ്രോദേ. അഗ്നൗ രാജാനവവന്തി, ദീർഘായുരസ്തുമേവ ജീവാനോ ശരദ ശതഘ്ന സ്വാഹാ, ശരദ ശതഘ്ന സ്വാഹാ, ശരദ ശതഘ്ന സ്വാഹാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.